ഇന്ന് നമ്മളെ കിഡിലൻ ഒരു സർവൈവൽ ത്രില്ലർ മൂവിയുടെ കഥ പറയാൻ പോകണം കേട്ടോ. ഒരു ഭാര്യയും ഭർത്താവും അവരൊരു ഹണിമൂൺ ട്രിപ്പിന് പോവാണ്. ഈ ഹണിമൂൺ ട്രിപ്പിന് പോകുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഇവർ അജ്ഞാതനായ ഏതോ ഒരു വ്യക്തി കൊല്ലാൻ ശ്രമിക്കുന്നു. ഇവരാരാണ് കൊല്ലാൻ ശ്രമിക്കുന്നതെന്നൊന്നും കാണുന്നില്ല. പക്ഷേ ഇവർ പല ആളുകളും തെറ്റിദ്ധരിക്കുന്നുണ്ട്. കാരണം ഇവർ പോകുന്ന വഴിയിൽ ഒന്ന് രണ്ട് പേരായിട്ടൊക്കെ ചെറിയ കശപശ ഉണ്ടാകുന്നു. അപ്പോൾ ഇവരുടെ ധാരണ ആ ആളുകളാണ് തങ്ങളെ കൊല്ലാൻ ശ്രമിക്കുന്നതെന്ന് കരുതി ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓടുന്ന ഒരു ഒരു ഓട്ടപ്പാച്ചിലാണ് ഈ സിനിമ എന്ന് പറയുന്നത് കേട്ടോ. പക്ഷേ ഈ സിനിമയുടെ അവസാനമാകുമ്പോൾ നമുക്കൊരു ട്വിസ്റ്റ് സംഭവിക്കുന്നുണ്ട് സിനിമയിൽ. അപ്പോൾ കിഡിലൻ ഇത്തരത്തിലുള്ള സസ്പെൻസ് നിറഞ്ഞിട്ടുള്ള കിഡിലൻ ഒരു സർവൈവൽ ത്രില്ലർ മൂവിയുടെ കഥയാണ് നമ്മളിന്ന് പറയുന്നത് കേട്ടോ. തീർച്ചയായിട്ടും ഫാമിലിയായിട്ടിരുന്ന് കാണാൻ പറ്റുന്ന അടിപൊളി മൂവിയാണ്. അപ്പോൾ വെൽക്കം ടു മൈ മൂവി പോഡ്കാസ്റ്റ്, ദിസ് ഇസ് ഷിജു തോമസ്. ഈ സിനിമയുടെ തുടക്കത്തിലേ ഒരു ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ നടക്കുന്ന ഒരു അവാർഡ് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമ്മുടെ ഈ സിനിമയിൽ നായകൻ എന്ന് പറയുന്ന ഒരു വ്യക്തി എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞ് ഒരു അവാർഡൊക്കെ മേടിക്കുന്ന സീനാണ് കാണിക്കുന്നത്. അപ്പുറത്ത് ഗാലറിയിൽ നായികയുള്ളൊരു പെൺകുട്ടി ഇരുന്നിട്ട്, നായിക ഒരു ആഫ്രിക്കക്കാരി പെൺകുട്ടിയാണ്, നായകൻ ഒരു ഒരു യൂറോപ്യൻ പയ്യനാണുള്ളതിനകത്തുള്ളത് കേട്ടോ. അപ്പോൾ ഈ നായകൻ്റെ അവാർഡൊക്കെ വാങ്ങുന്നൊക്കെ കണ്ട് കൈയടിച്ച് നായിക ഇരിക്കുന്നുണ്ടോ. അവാർഡ് ഫംഗ്ഷനൊക്കെ കഴിഞ്ഞു ഇവരൊരു കോഫി ഷോപ്പിലേക്ക് പോകുന്നു. അവിടെ വെച്ചിട്ടാണ് തൻ്റെ പ്രണയം ഈ ഒരു നായകൻ ഈ പെൺകുട്ടിയോട് തുറന്നു പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരു സസ്പെൻസ് ആയിക്കോട്ടെ എന്ന് കരുതി ബാത്റൂമിലൊക്കെ പോയി റേഡിയോയിൽ വിളിച്ച് റേഡിയോയിലൂടെയാണ് ഇവൻ ചോദിക്കുന്നത് കേട്ടോ, വിൽ യു മാരി മീ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ അവരൊരു നല്ലൊരു ഒരു പ്രണയമൊക്കെ കാണിച്ചതിന് ശേഷം ഇവരിങ്ങനെ പിന്നെ ഒരുമിച്ച് ജീവിക്കുന്നതാണ് കാണിക്കുന്നത്. പക്ഷേ ഇതിലൊരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നായകന് എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞ് നല്ല മാർക്ക് കൂടി പാസ്സായി, നല്ല കമ്പനിയിൽ നല്ലൊരു ജോലിയുണ്ട്. നായികയാണെന്നുണ്ടെങ്കിൽ ഡോക്ടർ ആവാൻ വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പഠിത്തത്തിൻ്റെ ഫൈനൽ സ്റ്റേജൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ പഠിത്തത്തിൻ്റെ ഇടയിൽ വീട്ടിലെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നായികയ്ക്ക് പഠിത്തവും ജോലിയും കൂടി ഒരുമിച്ച് നടക്കുന്നില്ല. നായകനാണെങ്കിൽ വലിയ നല്ല ഭാര്യയ്ക്ക് ഉത്തരവാദിത്തമുള്ള ജോലിയാണെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് ഭാര്യനെ സഹായിക്കണമെന്നില്ല. അപ്പോൾ ഇവർ തമ്മിൽ സ്വരച്ചേർച്ചകളും പിണക്കങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടെന്ന് പറയലേ. ഒരു ദിവസം എന്തായി, വാഷിംഗ് മെഷീനായിട്ട് അടയ്ക്കാൻ പറ്റുന്നില്ല, വാഷിംഗ് മെഷീൻ നാശമായി വർക്കാവുന്നില്ല. അപ്പോൾ പയ്യനാണെന്നുണ്ടെങ്കിൽ വീട്ടിലിരുന്നിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് PS5 എന്തോ. അപ്പോൾ ഇത് കണ്ടിട്ട് ഈ നായികയ്ക്ക് ഈ ഡോക്ടർ പെൺകുട്ടിക്ക് കാര്യമായിട്ട് ദേഷ്യം വരും. അപ്പോൾ ഇവർ തമ്മിൽ ഭയങ്കര വാക്ക് തർക്കം സംസാരമൊക്കെ നടക്കും. ഇവനങ്ങനെ തല്ലോടിയിട്ട് ഇങ്ങനെ പിറ്റേ ദിവസം ജോലിക്കൊക്കെ പോകട്ടെ. അപ്പോൾ ഇവർ തമ്മിൽ കാര്യമായി വർത്താനം നടക്കുന്നില്ല. അപ്പോൾ ഈ വാഷിംഗ് മെഷീൻ നന്നാക്കാനായിട്ട് ഒരു തൊട്ടടുത്തുള്ള ഒരു പ്ലംബർ പോലത്തെ ഒരാളാനെ അല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ പോലത്തെ ഒരാളാനെ ഇവർ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പുള്ളിക്കാരൻ വരുന്നുണ്ട്. അപ്പോൾ ഈ പുള്ളിക്കാരൻ വരുമ്പോൾ നായിക ഭയങ്കര വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കാരണം ഇവർ തമ്മിൽ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ നടക്കുകയാണല്ലോ. അപ്പോൾ തൻ്റെ ഭാവി കരിയർ ഇനി ഈ ലൈഫ് മുന്നോട്ട് പോകുമോ എന്നൊക്കെയുള്ള സംശയത്തിലിരിക്കുകയാണ്. അപ്പോൾ ഇയാൾ വന്ന് ഈ വിഷമങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നിടയിൽ പെട്ടെന്ന് ഈ പെൺകുട്ടിക്ക് ഛർദ്ദിക്കാൻ വരുന്നു. ഇവർ പോയി ഛർദ്ദിക്കുന്നു. അപ്പോഴാണ് ഇവള് ഇയാളോട് പറയുന്നത്, ചേട്ടാ ഞാൻ ആക്ച്വലി പ്രഗ്നൻ്റ് ആണ്. പക്ഷേ ഇത് ഈ ഒരു വിവരം നമ്മുടെ നായകൻ അറിയില്ല. അപ്പോൾ ഈ നമ്മുടെ ഈ ഒരു വന്നൊരു ഇലക്ട്രീഷ്യൻ അല്ലെങ്കിൽ ആ ഒരു പ്ലംബർ ആ പുള്ളിക്കാരൻ പറയും, ജീവിതമല്ലേ, ഇങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഈ ഇവരെന്നെ ആശ്വസിപ്പിച്ചിട്ട് അയാൾ പോകുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഇങ്ങനെ അലാറം അടിക്കുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നായകനെ ഉറക്കത്തിന് എണീക്കുമ്പോൾ ഒരു സർപ്രൈസ് നോട്ട് അവിടെ വെച്ചിട്ടുണ്ട്. എന്താ പറയുക, വാഷിംഗ് മെഷീൻ ഇരിക്കുന്ന റൂമിൽ പോയി നോക്കുക എന്നുള്ള പോലെ പറഞ്ഞിട്ട്. അപ്പോൾ ഇവർ ചെന്ന് നോക്കുമ്പോൾ അവിടെ പുതിയ വാഷിംഗ് മെഷീൻ ഇരിക്കുന്നുണ്ട്. അതും വേറൊരു നോട്ട് വെച്ചിട്ടുണ്ട്, ഫ്രിഡ്ജുമ്പോൾ പോയി നോക്ക്. അപ്പോൾ ഈ നായിക അങ്ങനെ ഒന്ന് രണ്ട് നോട്ടുകളൊക്കെ പോയി നോക്കി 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 ലാസ്റ്റ് വീടിൻ്റെ പുറത്തോട്ട് വായോ എന്നുള്ളൊരു നോട്ട് കാണും കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ നായിക ഭയങ്കര ആശ്ചര്യത്തോടു കൂടിയിട്ട് എന്താണ് ഈ സർപ്രൈസ് എന്ന് അറിയാൻ പുറത്ത് ചെല്ലുമ്പോൾ നായകനിങ്ങനെ കാറിലിരിക്കുന്നുണ്ട്, ആം സോറി എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നായകൻ എന്ത് ചെയ്യും, നായകൻ ഈ നായികയ്ക്ക് ഡോക്ടർ പെൺകുട്ടിക്ക് എന്ത് ചെയ്യും, ഈ ഒരു ഒരു ടിക്കറ്റ് എടുത്ത് കൊടുക്കും. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് അകലെയുള്ള സ്ഥലമാണ്, അത്യാവശ്യം ഡ്രൈവ് ചെയ്ത് പോകാണ്ട് ഒന്ന് രണ്ട് ദിവസമൊക്കെ ഡ്രൈവ് ചെയ്ത് പോകാനുള്ള ഒരു സ്ഥലമാണ്. മഞ്ഞുമലയാണ്. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഗാലക്സിയൊക്കെ കാണാനായിട്ട് സാധിക്കും. ഗാലക്സി എന്ന് മനസ്സിലായി, മുകളിൽ കുറേ സ്റ്റാറുകൾ, അതിൻ്റെ ഒരു പ്രത്യേക ഷേപ്പിൽ പച്ച കളറിലൊക്കെ ഇങ്ങനെ കാണുന്ന തരത്തിലുള്ള ഒരു സംഭവം കാണാനായിട്ട് ഇവർ പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ടിക്കറ്റാണുള്ളത്. അവിടെ പോയി ഹോട്ടലിലെ സ്റ്റേയും താമസവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പാക്കേജ്, ഒരു ടൂർ പാക്കേജിൻ്റെയാണ്. അപ്പോൾ ഇവരാണെങ്കിൽ ഹണിമൂൺ പോയിട്ടില്ല, അപ്പോൾ ഹണിമൂൺ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഇവർ പോവാം, ഇവരുടെ ഈ പിണക്കങ്ങളൊക്കെ മാറിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നായകന് ടിക്കറ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നായികയ്ക്ക് ഭയങ്കര സന്തോഷവും. നായകൻ എന്ത് ചെയ്യും, അങ്ങനെ റെഡി, നമ്മൾ പോകാമെന്ന് തീരുമാനമാക്കുന്നു. ഒരു വണ്ടി എടുക്കുന്നു. ഇവർക്കൊരു നായക്കുട്ടി ഉണ്ട് കേട്ടോ. ആ നായക്കുട്ടീനെയും കൂട്ടിയിട്ട് നായകനും നായികയും ഈ ഡോക്ടറും എഞ്ചിനീയറും വണ്ടിയിൽ യാത്രയാവാണ് കേട്ടോ. ലോങ് ജേണിയാണ്. ജേണി എന്ന് പറഞ്ഞാൽ വിജയമായ കുറേ കാടുകളുടെ നടുവിലൂടെയൊക്കെ ഇങ്ങനെ വണ്ടി പോകുന്ന സീനൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സ്ഥിരം ക്ലീഷ എന്ന് വേണമെങ്കിൽ പറയാം, മിക്ക ഇംഗ്ലീഷ് പടങ്ങളിലും നമ്മൾ കാണുന്ന ഒരു സംഭവമാണ്. പെട്രോൾ അടിക്കാൻ ഇവർ കയറുന്നു, പെട്രോൾ പമ്പിൽ വെച്ചിട്ട് വില്ലന്മാരായിട്ടുള്ള കുറച്ചൊരു കശപശ ഉണ്ടാകുന്നു എന്നുള്ളത് പല ഇംഗ്ലീഷ് സിനിമകളിലും നമ്മൾ കണ്ടിട്ടുണ്ടെന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇവർ പെട്രോൾ അടിക്കാൻ കയറുന്നു. നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല, അവിടെ പെട്രോളൊക്കെ നമ്മൾ തന്നെ അടിക്കണം. അപ്പോൾ നായകൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എന്തോ സാധനം മേടിക്കാൻ ഉള്ളിൽ പോയ സമയത്ത് നായിക പെട്രോൾ അടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു വലിയൊരു SUV വണ്ടി വരുന്നുണ്ട്. രണ്ട് പയ്യന്മാരാണ് അതിനകത്തുള്ളത് കേട്ടോ. അപ്പോൾ അവർ പുറത്തോട്ട് ഇറങ്ങുന്നു, അവർ നായികനെ നോക്കുന്നു. നായകൻ നോക്കിയിട്ടൊന്നും പറയുന്നൊന്നുമില്ല. അപ്പോൾ അത് കഴിയുന്നതോട് കൂടിയിട്ട് നായകൻ തൻ്റെ നായക്കുട്ടീനെയും കൊണ്ട് ഇങ്ങനെ നടന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വന്ന പയ്യന്മാരിലൊരുത്തൻ
ഇവരുടെ കയ്യിലുള്ള നായ്ക്കുട്ടിയെ നോക്കിയിട്ട് പറയാം, ഇത് ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു നായ്ക്കുട്ടായാലോ, കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. എൻ്റെ കയ്യിലുള്ളത് ഒരു ജർമ്മൻ ഷെപ്പേർഡാണെന്ന് ഈ വന്ന വണ്ടിയിലുള്ള പയ്യന്മാർ പറയുന്നുണ്ട്. അപ്പോൾ അവൻ പറയും, നിൻ്റെ നായയും കൊള്ളാം പെൺകുട്ടിയും കൊള്ളാം, രണ്ടുപേരും ഭയങ്കര ക്യൂട്ടാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിയുമ്പോൾ നായകൻ പെട്ടെന്ന് ഇങ്ങനെ ഇവരെ വണ്ടിയിലേക്ക് നോക്കും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവരെ വണ്ടിയിലുള്ള ജർമ്മൻ ഷെപ്പേർഡ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പുലീനെ അത്ര വലിപ്പമുണ്ട്, അത്ര വലിയ ജർമ്മൻ ഷെപ്പേർഡാണ് ഇവർ വണ്ടിയിലിരിക്കുന്നത്. അപ്പോൾ അത് പറഞ്ഞിട്ട് ഈ രണ്ട് പയ്യന്മാർ, രണ്ടുപേരുണ്ട്, അതിൽ ഒരുത്തം മാത്രമാണ് ഈ കമൻ്റൊക്കെ പറഞ്ഞു പോയത്, മറ്റ കമൻ്റൊന്നും പറഞ്ഞിട്ടില്ല. അവർ രണ്ടുപേരും സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലോട്ട് പോകുന്നു. അത് കഴിഞ്ഞ് നായകൻ വണ്ടിയിലുള്ളിൽ കയറിയിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നായ്ക്കുട്ടീനെയും ഉള്ളിൽ കയറ്റാൻ നോക്കുമ്പോഴത്തേക്കും നായ്ക്കുട്ടി പെട്ടെന്ന് ഇവരെ വണ്ടിയുടെ, നമ്മുടെ രണ്ട് പയ്യന്മാർ വന്ന വണ്ടിയുണ്ടല്ലോ, ആ വണ്ടിയുടെ പിന്നിലോട്ട് നായ്ക്കുട്ടി പെട്ടെന്ന് ഓടിപ്പോവും. അപ്പോൾ നായകൻ നായ്ക്കുട്ടീനെ വലിച്ച് അങ്ങനെ ചെല്ലുന്നു. തിരിച്ചുകൊണ്ട് വരാൻ നോക്കുമ്പോൾ പെട്ടെന്ന് നോക്കുമ്പോഴാണ് കാണുന്നത്, ഇവരുടെ വണ്ടിയുടെ ബാക്കിൽ ഡിക്കിയിൽ വലിയൊരു മാനിനെ ഒരു വേട്ടയാടി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ വെടി കൊണ്ട ഭാഗത്തു നിന്ന് ചോരയൊക്കെ താഴത്തേക്ക് ഇറ്റിറ്റ് വീഴുന്നുണ്ടല്ലോ. അപ്പോൾ ആ ചോരയുടെ ഒരു മണം കണ്ടിട്ടാണ് ഇവരെ പട്ടിക്കുട്ടി പെട്ടെന്ന് അങ്ങോട്ട് ഓടി ചെല്ലുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇവർ വണ്ടിയിൽ കയറിയിരിക്കൂട്ടോ. വണ്ടിയിൽ കയറിയിരിക്കുമ്പോൾ നായ്ക്കുട്ടിനെ കയറ്റി ഒരു വണ്ടി ഇങ്ങനെ എടുക്കാൻ നോക്കുകയാണ്. വണ്ടി എടുക്കാൻ നോക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ബാക്കിൽ ഒരു വണ്ടി വീണ്ടും വന്നിരിക്കും. ഇപ്പോൾ എങ്ങനെ വെച്ചാൽ നായകനും നായകയുടെ വണ്ടി ഇവിടെ നിൽക്കുന്നു, അവർ മുമ്പിലാണ് മറ്റേ പയ്യന്മാർ വണ്ടി കൊണ്ട് നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ ബാക്കിൽ വേറൊരു വണ്ടി വന്ന് നിൽക്കുമ്പോൾ ഇവർക്ക് റിവേഴ്സ് എടുക്കാൻ സ്ഥലമല്ല. അപ്പോൾ ഇവർ ഒരു കണക്കിന് അഡ്ജസ്റ്റ് ചെയ്ത് തിരിക്കുമ്പോൾ എന്ത് ചെയ്യും, ഇവരെ വണ്ടി പോട്ടെ, നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ രണ്ട് പയ്യന്മാർ, അവരെ വണ്ടിയും തട്ടും. അവരെ വണ്ടി തട്ടുമ്പോൾ നായിക പറയുന്നുണ്ട്, ഒന്ന് അവരോട് പറഞ്ഞു നമ്മൾ തട്ടി എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ നായകൻ നോക്കുമ്പോൾ ഇവന്മാർ കണ്ടിട്ടില്ല, കാരണം ഇവന്മാർ സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലാണ്, ചെറിയൊരു തട്ടല്ലേ. അപ്പോൾ ഇവൻ പറയും, ചെറിയൊരു തട്ടല്ല, അവർ ശ്രദ്ധിക്കാനൊന്നും പോകണമെന്നില്ല, നമ്മൾ പിന്നെ അവരോട് അത് പറയാനായിട്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, വെറുതെ ഒരു സംസാരം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ വണ്ടി എടുത്തിട്ട് ഇവർ പോവും. അപ്പോൾ നായിക ഒന്ന് രണ്ട് തവണ പറയുന്നുണ്ടോ, വേണ്ട അവരോട് നിർത്തിയിട്ട് പറഞ്ഞോ, പറയാതെ പോകണ്ട, പറയാതെ പോയതല്ലോ, ശരിയല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നായകൻ പറയുന്നുണ്ട്, അത് കാര്യമൊക്കെ ഉണ്ടാ നീ, കാര്യമായിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല, സ്ക്രാച്ച് ഒന്നുമില്ല. പക്ഷേ സത്യത്തിൽ അവിടെ കുറച്ച് സ്ക്രാച്ച് വന്നിട്ടുണ്ട് എന്ന് പറയില്ലേ. അങ്ങനെ ഒരു കുറേ ദൂരം യാത്ര ചെയ്തിട്ട് ഒരു ഏകദേശം രാത്രിയോട് കൂടിയൊക്കെ ഇവർ ഒരു ഹോട്ടലിൽ ചെന്ന് ചെല്ലുട്ടോ. അപ്പോൾ ഹോട്ടലിൽ ചെന്ന് ഇവരെ പേരിൽ റിസർവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ചെന്ന് റിസപ്ഷനിൽ ചെല്ലുമ്പോൾ ഒരു സ്ത്രീ ഇവരെന്നെ ഭയങ്കര എന്താ പറയുക, ഒരു എന്തോ ഒരു പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാൾ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കില്ലേ, അപ്പോൾ അതുപോലൊരു ഭാവത്തിൽ ഇവരെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇവരെന്ത് ചോദിച്ചിട്ടും ആ സ്ത്രീ ഒന്നും ഇവരോട് പറഞ്ഞില്ല, അവരുള്ളിലോട്ട് പോയി. പെട്ടെന്ന് ഹോട്ടലിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഒരാൾ വന്നിട്ട് പറഞ്ഞു, പേടിക്കേണ്ട, അവരങ്ങനെ പരിചയമില്ലാത്ത ആളുകളെ കാണുമ്പോൾ അധികം സംസാരിക്കാറില്ല, അങ്ങനെ കസ്റ്റമേഴ്സിനോട് അങ്ങനെ ഇടപെടുന്ന ഒരാളല്ല, നിങ്ങളുടെ റൂമും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് ഉള്ളത്, നിങ്ങളുടെ റൂമിൻ്റെ കീ ഇതാണ്, നിങ്ങൾക്ക് താമസിക്കാം, ഇവിടെ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ പറയുന്നതിൻ്റെ ഇടയിൽ ഇവർ പെട്ടെന്ന് നോക്കുമ്പോൾ, നായകൻ പെട്ടെന്ന് നോക്കുമ്പോൾ, നമ്മൾ നേരത്തെ വണ്ടിയിൽ പെട്രോൾ പമ്പിൽ വെച്ച് കണ്ട രണ്ട് പയ്യന്മാരുണ്ടല്ലോ, തട്ടി വണ്ടിയുമ്പോൾ തട്ടിയിട്ട് പോകുന്നത്, അവരിവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്, അവർ ഇവരെന്നെ കാര്യമായിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നായകന് ചെറിയൊരു ടെൻഷനാവും, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവരെ വണ്ടിയുമ്പോൾ തട്ടിയത് അവർ മനസ്സിലായിട്ട് അങ്ങനെ തിരിച്ചു വന്നതാണോ എന്നറിയില്ലോ. അപ്പോൾ ഇവൻ പക്ഷേ നായികയോട് ഒന്നും പറയില്ല, കാരണം നായിക ഇവരെന്നെ കണ്ടിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഇവരവിടെ താമസിക്കും. അപ്പോൾ നാം മറ്റേ ഹോട്ടലിലുള്ള ആൾ ഇവരോട് പറയുന്നുണ്ട്, നാളെയാണ് നിങ്ങളുടെ ട്രിപ്പ് ഉള്ളത്, നിങ്ങളവിടെ പോകണം, ഭയങ്കര കിടിലൻ സ്ഥലമാണ്, ഭയങ്കര എൻജോയ് ചെയ്യേണ്ട സ്ഥലമാണ്, അധികം ആൾക്കാർ ആരും ഇല്ലാത്തൊരു സ്ഥലമാണ്. പക്ഷേ നിങ്ങൾ പോകുമ്പോൾ മൊബൈൽ ഫോണൊന്നും കൊണ്ട് പോകരുത്, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ എൻജോയ് ചെയ്യാനാണ് പോകുന്നത്. മൊബൈൽ ഫോണൊക്കെ കൊണ്ടുപോയിട്ട് നിങ്ങളുടെ ആ ഒരു മൊമെൻ്റ് നിങ്ങൾ നശിപ്പിക്കരുത്. രാത്രി പോയി ടെൻഡ് ചെയ്തിട്ട് ഈ ഒരു കാഴ്ചയൊക്കെ കണ്ട് എൻജോയ് ചെയ്തിട്ട് പിറ്റേ ദിവസം തിരിച്ചു വരാമെന്നൊക്കെയാണ് ഹോട്ടലുകാർ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്തൊക്കെ വേറെ കുറേ ദുരൂഹതകളുണ്ട് നമുക്ക് വഴിയേ മനസ്സിലാവും. അപ്പോൾ ഇവർ ഭയങ്കര സന്തോഷമായിട്ടിരിക്കും. അപ്പോൾ ഇവർ പിറ്റേ ദിവസം രാവിലെ അങ്ങോട്ട് പോകാൻ വേണ്ടി പോവാണ്, ആ ഒരു സ്ഥലത്തേക്ക് വണ്ടിയും കൊണ്ട് പോകാൻ പോവാണ്. അപ്പോൾ ഇവർ ബാഗൊക്കെ എടുത്ത് വണ്ടിയിൽ കയറാൻ വരുമ്പോൾ ഇവർ നോക്കുമ്പോൾ ഇവരെ വണ്ടിയും മുഴുവൻ ആരോ സ്ക്രാച്ചാക്കി ഇട്ടോക്കുന്നു, ഇവരെ നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ആരോ എന്തൊക്കെ എഴുതി വരച്ച് പോയേക്കണം കേട്ടോ. അപ്പോൾ നായകനും നായികയ്ക്കും ഡോക്ടർക്കും എഞ്ചിനീയർക്കും മനസ്സിലാവും ഇത് മറ്റേ പയ്യന്മാരാണ്, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ വണ്ടിയുമേ ഇവർ സ്ക്രാച്ചാക്കി പോകുന്നതിൻ്റെ പ്രതികാരം തീർത്തതാവും. പക്ഷേ ഇത് വലിയ കുഴപ്പമില്ല എന്നുള്ളൊരു ഭാവത്തിലാണ് നായകനിരിക്കുന്നത്, കാരണം അവരവരെ പ്രതികാരം തീർത്തിട്ട് പോയില്ലോ എന്നുള്ളൊരു ഭാവത്തിൽ മൂപ്പരിയിരിക്കുന്നു. ഇവരിങ്ങനെ വണ്ടിയും കൊണ്ട് പോകാൻ കേട്ടോ. പോകുന്നതിൻ്റെ ഇടയിൽ കുറച്ച് ദൂരം ചെന്ന് അപ്പോൾ പെട്ടെന്ന് നായകൻ വണ്ടി നിർത്തുന്നു പറഞ്ഞിട്ട് അപ്പോൾ ഇവനാണെങ്കിൽ ഒന്നും മനസ്സിലായി എന്തുകൊണ്ടാണെന്ന് പറയുമ്പോൾ ഇവിടെ പറയും മറ്റന്മാരെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്, നീ ഒരു സ്ക്രൂ ഡ്രൈവർ ഇതായോ എന്ന് പറയും. അപ്പോൾ ഈ നായകൻ പറയട്ടെ വേണ്ട അതൊരു പ്രശ്നം, നമ്മളൊരു സ്ക്രാച്ചാക്കി അവർ തിരിച്ചൊരു സ്ക്രാച്ചാക്കി അതങ്ങനെ വിടാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുന്നില്ല. അപ്പോൾ നായിക ആണെങ്കിൽ ഒരു പൊടിക്ക് സമയം, നായിക പറഞ്ഞാൽ എങ്ങനെ നമ്മുടെ കാർബ് ഇത്രയധികം കോരി വരച്ചിട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നായികയുടെ ധാരണയിൽ മറ്റോരോ വണ്ടിയും നമ്മൾ സ്ക്രാച്ച് ആക്കിയിട്ടില്ല എന്ന് വെച്ചിട്ടാണ് നായിക ഇരിക്കുന്നത്. തട്ടി എന്നുള്ളത് ഓക്കെ, പക്ഷേ സ്ക്രാച്ച് ആയിട്ടുണ്ട് എന്നുള്ളത് നായകനറിയാം. അപ്പോൾ നായകൻ പരമാവധി ശ്രമിക്കുന്നുണ്ട് കേട്ടോ പോകണ്ട, കാരണം എന്താ വെച്ചാൽ ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, നമ്മളൊരു വേറെ സ്ഥലത്തേക്ക് ടൂർ വന്നോക്കല്ലേ എന്നുള്ളൊരു ഭാവത്തിലൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ നായിക അതിനൊന്നും തയ്യാറാവുന്നില്ല കേട്ടോ. അങ്ങനെ സ്ക്രൂ ഡ്രൈവർ എടുത്ത് പോയി നായിക വരെ വണ്ടിയുമ്പോൾ സ്ക്രാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇവരെ പട്ടി വരും, കൂടെ മറ്റേ പയ്യനും വരുന്നുണ്ട്. അപ്പോൾ അവൻ ചോദിക്കും, നീ എൻ്റെ വണ്ടിയുമ്പോൾ സ്ക്രാച്ചാക്കാണോ എന്ന് ചോദിച്ചിട്ട്
അവൻ ഈ നായനെ ഇങ്ങനെ ചങ്ങലയും വന്ന് ഊരിവിട്ടിട്ട് പിടിച്ചോ എന്നുള്ള ഭാഗത്തിൽ ഊരിവിടും. അപ്പോൾ ഇവിടെ ഒരു കണക്കിന് ഓടി വന്ന് വണ്ടിയിൽ കയറും, ഡോറടയ്ക്കും. ഇവർ വണ്ടി എടുത്ത് പോകുന്നതോട് കൂടിയിട്ട് ഇവർ ഇവരെ നായനെ മറ്റേ ജർമ്മൻ ഷെപ്പേർഡിനൊന്ന് തട്ടിയിട്ട് വണ്ടി കൊണ്ട് തട്ടിയിട്ട് ഇവർ വണ്ടി എടുത്ത് പൂട്ടാം. അത് കഴിഞ്ഞ് ഇങ്ങനെ കുറേ ദൂരമൊക്കെ ഇവർ യാത്ര ചെയ്ത് ഇവർ നമ്മൾ നേരത്തെ പറഞ്ഞ ആ സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലത്തെത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്നു. ഇവർ ഇവരെ ബാഗ്, ട്രാവൽ ബാഗ്, ടെൻ്റ് അടിക്കാനുള്ള കിറ്റ്, സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇവരും ഒരു ഇവരെ പട്ടിക്കുട്ടിയും കൂടിയിട്ട് ഇങ്ങനെ നടന്ന് കുറേ സ്ഥലം, ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ സ്ഥലമാണെന്ന് പറയട്ടെ. ആ ഒരു സീനറി സീൻ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഭയങ്കര വിജനമായ ഒരു ഏരിയ മുഴുവൻ മഞ്ഞിൽ മൂടിക്കിടക്കണം, മനുഷ്യന്മാരാരുമില്ല. അതായത് അവിടെ വേറെ മനുഷ്യന്മാരെ ലൈറ്റോ കാര്യങ്ങളോ വീടുകളോ ഒന്നുമില്ല, ഒരു പ്ലെയിനായിട്ട് പ്രതലമായിട്ടൊരു മഞ്ഞുമല പോലുള്ള സ്ഥലം. പക്ഷെ ആകാശമൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഭീകര ഏരിയ മുഴുവൻ ആകാശം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ വേറെ ലൈറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ആകാശത്തുള്ള നക്ഷത്രങ്ങളുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കര ഭംഗിയിൽ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഇവർ ടെൻറ്റിൽ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഇടയിൽ പെട്ടെന്ന് ഇവർ നോക്കുമ്പോൾ ഒരു ലേസറിൻ്റെ ഒരു റെഡ് കളർ ഡോട്ട് ഇവരെ ടെൻറ്റ് മോന്ന് ഇങ്ങനെ അടിക്കുന്നുണ്ട്. അതിങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങുന്നുണ്ട്. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലൊക്കെ ലേസറിൻ്റെ കുഞ്ഞ് ലൈറ്റാണുള്ളതെന്നുണ്ടെങ്കിലും പുറത്തെ രാജ്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ ലേസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കതും സ്നൈപ്പർ ഗണ്ണുകളിൽ നിന്നൊക്കെ ആയിരിക്കും ഈ ലേസറിൻ്റെ ബീം വരുന്നുണ്ടാവുക. അത്രയും ദൂരത്തു നിന്ന് നമ്മൾ വെടിവെക്കുന്ന ആളെയൊന്നും കണ്ടുവന്ന് വരില്ല, പക്ഷേ വെടി വന്ന് കൊള്ളുമ്പോഴാണ് നമുക്ക് മനസ്സിലാവാന്ന് പറയില്ല. അപ്പം അത്ര ഏതോ ഒരു സ്നൈപ്പർ ഗണ്ണ് ഇവരെ ടെൻറ്റിന് നേരെ ലേസർ ബീം അടിക്കുന്നുണ്ടെന്ന് ഇവർക്ക് മനസ്സിലാവും. അപ്പോൾ ഇവർ ഭയങ്കര ടെൻഷനാവും. അപ്പോൾ ഇവർ ഇത്ര നേരം ഉണ്ടായിരുന്ന സന്തോഷം മൊമെൻ്റൊക്കെ പെട്ടെന്ന് മാറിയിട്ട് ഇവർ ടെൻഷനായിട്ട് പുറത്തേക്ക് ഇറങ്ങും. പുറത്തേക്ക് ഇറങ്ങി ഇവർ ഇങ്ങനെ നോക്കും, ഏ ആര് കാണുന്നില്ല, ആൾക്കാരൊന്നും മനസ്സിലാവുന്നില്ല, ആരാ ഇവിടെ നിന്നാണെന്നൊന്നും അറിയുന്നില്ല. അപ്പോൾ ഇവരിങ്ങനെ ചോദിക്കുന്നുണ്ട്, ആരാണ്, എന്താണ്, എന്താ വേണ്ടതെന്നൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഒന്നും ഇവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഒരു ടെൻറ്റും വന്ന് പുറത്തിറങ്ങി ഇവർ നിൽക്കുമ്പോഴാണ് പിന്നെയാണ് വരുന്നത് ഈ ബീം ടെൻറ്റും വന്ന് മാറിയിട്ട് ഇവരെ നേരെ വന്നു തുടങ്ങി. ആദ്യം പയ്യൻ്റെ മേത്ത് വരും, പിന്നെ ആ ഡോക്ടർ പെൺകുട്ടിയുടെ നേരെ വരും. അപ്പോൾ ഇവൻ ഡോക്ടർ പെൺകുട്ടിയുടെ നേരെ വരുമ്പോൾ ഇവരെ ഇവിടെ ഇങ്ങനെ ബാക്കിലോട്ട് ഇങ്ങനെ തള്ളി മാറ്റുന്നുണ്ട്. അവൾ ഇടിഞ്ഞു ഒളിഞ്ഞ് വീഴുന്നൊക്കെ ഉണ്ട് കേട്ടോ. ബാഗ് സാധനങ്ങളൊക്കെ എടുത്ത് രക്ഷപ്പെടാന്ന് പറഞ്ഞിട്ട് ഇവർ പാക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പെട്ടെന്നാണ് ഇവരെന്തോ സൗണ്ട് കേട്ടിട്ട് ഇവരെ നായ്ക്കുട്ടി എന്ത് ചെയ്യും, ആ സൗണ്ട് കേട്ട ഭാഗത്തേക്ക് ഈ നായ്ക്കുട്ടി പെട്ടെന്ന് അങ്ങനെ ഓടിപ്പോട്ടാ. അപ്പോൾ ഇവർക്കാണെങ്കിൽ നായ്ക്കുട്ടീനെ പിടിക്കാനും വലിയ രാത്രിയില്ല, നായ്ക്കുട്ടി ഭാര്യമായിട്ട് ഓടിപ്പോവും. ആ നായ്ക്കുട്ടി ഓടിപ്പോയി കുറച്ച് ദൂരം കഴിയുമ്പോഴേക്കും, അല്ലെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്നൊരു വെടിവെച്ചോടെ സൗണ്ട് കേൾക്കും. അപ്പോൾ ഇവർക്ക് മനസ്സിലാവും നായ്ക്കുട്ടിക്ക് വെടി കൊണ്ടിട്ടുണ്ട്. അതായത് ഇവരുദ്ദേശത്ത് കറക്റ്റാണ്, ആരോ ഒരാൾ ഇവരെന്നെ വെടിവെക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ആരോ വരുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ധാരണ മുഴുവൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഓൾറെഡി രണ്ട് പയ്യന്മാരായിട്ട് പ്രശ്നം നടന്നിട്ടുണ്ട്. അവരുടെ കയ്യിലാണെങ്കിൽ തോക്കുണ്ട്, ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. അവർ വേട്ടക്കാരാണ്, അവരിവിടെ മഞ്ഞുമല എന്നൊക്കെ വന്ന് മൃഗങ്ങളെ പിടിച്ചുകൊണ്ട് പോകുന്ന ടീമുകളാണ്. അപ്പോൾ ഇവർ ഉറപ്പിച്ചു ആ രണ്ട് പയ്യന്മാർ തന്നെയായിരിക്കും ഇവരെന്നെ കൊല്ലാൻ വരുന്നത്. അപ്പോൾ നമ്മളും ഉറപ്പിച്ചു. കാരണം എന്താ വെച്ചാൽ ഇവർ നമ്മൾ കണ്ടിട്ടുള്ള ഒരു ഇൻസിഡൻറ്റിൽ ഇങ്ങനെയാണല്ലോ ഉള്ളത്, വേറെ ഫ്ലാഷ് ബാക്ക് ഒന്നും അതിനകത്ത് കാണിച്ചിട്ടില്ല. ടീം ഈ റെഡ് ഡോട്ട് ഇപ്പോഴും അവരെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സിനിമയുടെ പേര് പറയുകയാണെന്നുണ്ടെങ്കിൽ സിനിമയുടെ പേരാണ് റെഡ് ഡോട്ട് എന്ന് പറയുന്നത് കേട്ടോ. കിടിലൻ ഇംഗ്ലീഷ് സർവൈവൽ ത്രില്ലർ മൂവിയാണ്, നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആണ് ഈ മൂവി കേട്ടോ. ബാക്കി കഥ പറയാം. അപ്പോൾ ഇവരോടും, അപ്പോൾ ഇവരോടുമ്പോൾ ഭയങ്കര കൂര കൂരിട്ടാണ്. അപ്പോൾ ഇവരെന്ത് ചെയ്യും, ഇവരിങ്ങനെ ഇരുട്ടത്തേക്ക് ഇങ്ങനെ ഓടിയോണ്ടിരിക്കുകയാണ്. അങ്ങനെ നായകന് പെട്ടെന്ന് വെടികൊള്ളു കേട്ടോ. എവിടെ നിന്ന് വെടികൊള്ളണം, ആരെ വെടിവെക്കണമെന്നൊന്നും അവർക്ക് മനസ്സിലാവുന്നില്ല. പെട്ടെന്ന് നായകൻ വെടികൊണ്ട് നായകൻ താഴെ വീഴുന്നു. താഴെ വീഴുന്നത് ആക്ച്വലി ഈ മഞ്ഞുകട്ട പൊളിഞ്ഞ് ആ ഒരു കുഴിയായിട്ട് വെള്ളത്തിലേക്ക് വീണ് പോകുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നായകൻ ഒരു കണക്കിന് ഈ നായകനെ രക്ഷിച്ച് മുകളിലേക്ക് കയറ്റി ഇവരിങ്ങനെ പോകുമ്പോൾ ഒരു വിജനമായ ഒരു വീട് കാണുന്നുണ്ട്. അതായത് ആരും താമസമൊന്നുമില്ല, ആരോ അബാൻഡൻ ചെയ്ത് പോയിട്ടുള്ള പോലത്തെ ഒരു വീട് കാണുന്നുണ്ട്. ഒരു ആ വീട്ടിൽ ചെല്ലുന്ന കുറച്ച് മരമൊക്കെ ഇട്ട് തീയൊക്കെ ഇട്ട് അവരവിടെ അങ്ങനെ തൽക്കാലം റെസ്റ്റ് എടുക്കാം, എന്തെങ്കിലും സഹായം വരുന്നവരെ റെസ്റ്റ് എടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇവരവിടെ റെസ്റ്റ് എടുക്കാണ് കേട്ടോ. ഇവരവിടെ ചെന്ന് റെസ്റ്റൊക്കെ എടുക്കുമ്പോൾ അവിടെ നിന്ന് അവർ ആക്ച്വലി സഹായത്തിനായിട്ട് വിളിച്ച് പറയുകയൊക്കെ ചെയ്യും കേട്ടോ. സോ ഒരു സാറ്റലൈറ്റിൻ്റെ ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ കിട്ടുമ്പോൾ അവർ പറയും ഞങ്ങളിവിടെ ഇങ്ങനെ പെട്ടിരിക്കുകയാണ്, അപ്പോൾ ഞങ്ങൾ സഹായം വേണമെന്നൊക്കെ പറയുമ്പോൾ അവർ പറയും നാളെ രാവിലെ അവിടെ സഹായത്തിന് ആൾ വരും, നിങ്ങൾ രാവിലെ വരെ എങ്ങനെയെങ്കിലും പിടിച്ച് നിൽക്കുന്നൊക്കെ അവർ അവിടെ നിന്ന് അറിയിപ്പ് വരും. അപ്പോൾ ഇവർ നായകനോട് പറയുന്നുണ്ട് നമ്മൾ രാവിലെ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം, അപ്പോഴത്തേക്കും സഹായമൊക്കെ വരും. അപ്പോൾ ഇവരുടെ കയ്യിൽ ഒരു ബാഗൊക്കെ കിട്ടിയിട്ടുണ്ട് ടെൻറ്റിന്ന്, അവരെടുക്കാതെ പോയൊരു ബാഗ് എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അതിൽ ഇവളൊരു സ്റ്റെതസ്കോപ്പ് ഒക്കെ ഉണ്ട്, ഡോക്ടറല്ലേ. അപ്പോൾ ഇവളിങ്ങനെ നായകൻ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഇവളിങ്ങനെ സ്റ്റെതസ്കോപ്പ് എടുത്തിട്ട് ഇവളുടെ വയറമ്മ വെച്ച് നോക്കും. കാരണം വെച്ചാൽ ഇത്രയും പ്രശ്നമൊക്കെ നടന്നതല്ല, അപ്പോൾ ഈ കുട്ടി ജീവനോട് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയണ്ട. അപ്പോൾ നോക്കുമ്പോൾ കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് കേൾക്കുന്നുണ്ടെന്ന് കേൾപ്പിക്കുന്നുണ്ട്, പക്ഷെ അതെങ്ങനെയാണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ ആ നായകനെ ചെവിയിലും വെച്ചുകൊടുക്കൂട്ടോ. അപ്പോൾ നായകന് ഭയങ്കര സർപ്രൈസ് ആവും. കാരണം വെച്ച് ഇവള് ഗർഭിണിയാണെന്ന് അറിഞ്ഞില്ല, പക്ഷെ ഗർഭിണിയാണെന്ന് അറിഞ്ഞ സിറ്റുവേഷൻ ആണെങ്കിൽ ഇവരിങ്ങനെ ജീവൻ മരണ പോരാട്ടം നടത്തുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അങ്ങനെ ഇവരൊരു കണക്കിന് നായകനൊക്കെ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോൾ വണ്ടിയുടെ ശബ്ദം കേൾക്കും. അപ്പോൾ അവൾക്ക് തീരുമാനം ഹെൽപ്പ് വരുന്നുണ്ട്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള ആരെങ്കിലും അവൻ വരുന്നതെന്ന് കരുതിയിട്ട് ഇവരിങ്ങനെ പുറത്തോട്ട് നോക്കൂട്ടോ. പുറത്തോട്ട് നോക്കുമ്പോൾ ഒരു വണ്ടി ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു യൂണിഫോം കിട്ടൊരു ആൾ ഇറങ്ങി വരുന്നുണ്ട്. ആ ഇറങ്ങി വരുന്ന ആളാരാണെന്നറിയോ, ഇവർ ഓൾറെഡി ഒരു വണ്ടി പെട്രോൾ പമ്പിൽ വെച്ച് മറ്റു വണ്ടിയും ഇടിച്ചു എന്ന് പറഞ്ഞില്ല. ആ ഇടിച്ചപ്പോൾ
സംസാരിക്കാതെ ഒരുത്തൻ നടന്നു പോയി എന്ന് പറഞ്ഞില്ലേ, കൂട്ടത്തിൽ നടന്ന ഒരാൾ, ആ പുള്ളിക്കാരനാണ് വരുന്നത്, അവൻ തോക്കൊക്കെ പിടിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവർ ഓൾറെഡി കൺഫേം ആക്കി, കാരണം ഇവരാണ് തങ്ങളനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓടിച്ചിട്ട് ചെയ്യുന്നതാണ് ഇവർ വിശ്വസിച്ചിരിക്കുന്നത്. അപ്പോൾ ആ വ്യക്തി തന്നെയാണ് ഹെൽപ്പ് ചെയ്യാൻ വരുന്നത്. അപ്പോൾ നമുക്കൊക്കെ ഭയങ്കര ടെൻഷനും, സിനിമ കാണുന്ന ആളുകൾ, കാരണം അപ്പോൾ ഇയാൾ വന്നിട്ട് അകത്ത് നോക്കുമ്പോൾ ഇവർക്ക് മനസ്സിലായി ഇവിടെ ആരുണ്ടായിരുന്നു, പെട്ടെന്ന് ഈ അടുത്ത് തന്നെ പോയിട്ടുള്ളൂ എന്ന് മനസ്സിലായി. ഇയാൾ ഇവരനിങ്ങനെ ഫോളോ ചെയ്ത് വരുട്ടോ. അപ്പോൾ ഇവൾക്കാണെന്നുണ്ടെങ്കിൽ ഈ ഡോക്ടറിനായ പെൺകുട്ടിക്കാണെങ്കിൽ അവിടെ നിന്ന് ഒരു സ്റ്റിക്ക് പോലെ സാധനം കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കത്തിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ സിനിമകൾ കണ്ട ഒരു ഒരു വെടിയുണ്ട പോലെ തീ പോയി വീഴുന്നൊരു സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്ത് ഇവരിങ്ങനെ ഒരു ഒരു മരത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒളിച്ചിരിക്കും. അപ്പോൾ ഇയാളിങ്ങനെ നടന്നുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇയാൾ നടന്നുകൊണ്ട് വരുന്ന ഇവരടുത്ത് എത്തിയെന്ന് കാണുമ്പോൾ ഈ ഡോക്ടർ പെണ്ണ് എന്ത് ചെയ്യും, ഈ സാധനം കൊണ്ട് ഇയാളെന്നെ നേരെ വെടിവെക്കും. വെടിയല്ല, അതൊരു തരം ഒരു ഫയർ പോലത്തെ സാധനമാണ് വന്ന് കഴിഞ്ഞാൽ തീ പിടിക്കുന്ന പറയല്. അപ്പോൾ അയാൾ ഈ സാധനം വെടികൊണ്ട് വീഴുന്നു, അയാളെ മേത്തക്കാകെ തീ പിടിക്കുന്നു. ഇവരവിടെ നിന്ന് ഒരു കണക്കിന് രക്ഷപ്പെട്ട് ഓടുകയാണ് കേട്ടോ. പെട്ടെന്ന് കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മുടെ ഈ നായകൻ ഒരു തരം ഹാലൂസിനേഷൻ എന്നൊക്കെ പറയില്ല, അതുപോലെ അതായത് ഇവന് ഈ ഭൂമിയൊക്കെ കറങ്ങുന്ന പോലെ തോന്നുന്നു, കാഴ്ചയൊക്കെ മങ്ങുന്നു, ക്ലിയർ ആവുന്നില്ല. അവനങ്ങനെ ആകെ ഒരു സ്റ്റക്കായി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ തല കറങ്ങി ഇവൻ വീഴും എന്നുള്ളൊരു സ്റ്റേജിലൊക്കെ നിൽക്കുമ്പോൾ പെട്ടെന്നൊരാൾ വന്നിട്ട്, ഏയ് എന്താ പറ്റിയത്, നിങ്ങൾ എന്താ ഇവിടെ നിൽക്കണേ, എങ്ങനെ ഇവിടെ വന്ന് പെട്ടതെന്ന് ഒരാൾ ചോദിക്കുന്നുണ്ട്. ഇവർ ആരാൻ തിരിഞ്ഞ് നോക്കുമ്പോൾ അന്ന് പെട്രോൾ പമ്പിൽ വെച്ചിട്ട് പ്രശ്നമുണ്ടായ ആദ്യത്തവൻ വർത്തമാനം പറഞ്ഞവൻ, പെൺകുട്ടിയും നായ്ക്കുട്ടിയും പെൺകുട്ടിയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇട്ട ഇതിനകത്തുള്ള പ്രശ്നക്കാരൻ ഒരു തോക്കും പിടിച്ച് നിൽക്കുന്നുണ്ട്. അവൻ ഈ നായികയോടാണ് ചോദിക്കുന്നത്, എന്തോ പറ്റിയത്, നിങ്ങൾക്ക് എന്താ സഹായം വേണ്ടത്, നിങ്ങളെ അങ്ങനെ പ്രശ്നത്തിൽ പെട്ടോ കാണോ എന്ന് ചോദിച്ച് നിൽക്കലേ. പെട്ടെന്ന് ഈ ചെക്കൻ, നമ്മുടെ ഹാലൂസിനേഷൻ വന്ന നായകനുണ്ടല്ലോ, ഇവനൊരു കരിങ്കല്ലെടുത്തിട്ട് ഇവനെ തലക്കടിച്ച് താഴ്ത്തിക്കിടും. അവൻ താഴ്ത്ത് വീഴുന്നു, വേറൊരു കല്ലുമ്പോൾ തലയടിച്ച് വീഴുന്നു. അപ്പോൾ അത് ആ സ്പോട്ടിൽ മരിക്കുന്നു എന്ന് പറയല്ലേ. അപ്പോൾ ഇവൻ പറയും, സാറ് പ്രശ്നമില്ല, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവൻ നമ്മളെ കൊല്ലാൻ വേണ്ടി വന്നതല്ലേ, നമ്മളതിനെ ഓടിച്ചുകൊണ്ടിരിക്കലെ കൊല്ലാൻ വേണ്ടിയിട്ട്, ഇവൻ്റെ കയ്യിൽ തോക്കുന്നുണ്ട്, മറ്റൊന്ന് നമ്മളെ കൊല്ലാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇവനെ കൊന്നതിൽ നമുക്ക് ടെൻഷൻ അടിക്കേണ്ട അല്ലെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ പ്രശ്നമില്ല, നമ്മൾ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ചെയ്തല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവരവിടെ നിന്ന് മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവരവിടെ നിന്ന് രക്ഷപ്പെട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ മറ്റവന്മാർ വന്ന വണ്ടി അവിടെ ഉണ്ട്, മഞ്ഞിലോടിക്കുന്ന വണ്ടിയുണ്ട്. ആ വണ്ടി എടുത്ത് ഇവരെന്ത് ചെയ്യും, ഇവർ ഹോട്ടലിലേക്ക് പോകട്ടോ. ഹോട്ടലിൽ ചെന്ന് ഒരു കണക്കിന് ചെന്ന് ഹോട്ടലിൽ ചെന്ന് ഹോട്ടലിൽ അയാളെ കാണും. അയാൾ പറയും, ചേട്ടാ നമ്മളെ സഹായിക്കണം, നിങ്ങളൊന്ന് പെട്ടെന്ന് പോലീസിനെ വിളിക്ക്, നമുക്ക് അർജൻറ്റായിട്ട് ഹെൽപ്പ് വേണം. അപ്പോൾ അയാൾ പറയും, നിങ്ങളിവിടെ ഇരിക്കുക, ഞാൻ വിളിക്കുക എന്നൊക്കെ പറഞ്ഞ് അയാൾ പതിയെ പോയിട്ട് ഫോൺ വിളിക്കിട്ട് വേറെ ആരെയാണ് വിളിക്കുന്നത്. പെട്ടെന്ന് നായക ശ്രദ്ധിക്കട്ടെ, ഇയാൾ ആരെയാണ് ഫോൺ വിളിക്കുന്നത്. അപ്പോൾ അയാൾ ഫോണിൽ പറയുന്നുണ്ട്, മറ്റൊരിവിടെ എത്തിയിട്ടുണ്ട്, അവർ പോലീസിനെ വിളിക്കുന്നൊക്കെ പറയുന്നുണ്ട്, നീ വേഗം വരുന്നുണ്ടെങ്കിൽ വായോ, ഞാൻ അവരതിനോട് പിടിച്ചു നിർത്താമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് നായിക കേൾക്കും, നായികയ്ക്ക് എന്തോ പന്തികേട് മനസ്സിലാവും. അപ്പോൾ നായിക നായകനോട് പറയും, ഭായ് ഇവിടെ നീണീട്ട് പോകാമെന്ന് പറയും. നായകനാണെങ്കിൽ ഓൾറെഡി ഒരു വെടി കൊണ്ടിട്ടുണ്ട്, കുറച്ച് ഭക്ഷണമോ വെള്ളമോ വിളിച്ചോ ഒന്നുമില്ല, അതാണ് ആകെ ഒരു റിലേ ഔട്ടായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അവർ ഒരു കണക്കിന് ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കുമ്പോഴത്തേക്കും ഇയാൾ തടയും. ഇയാൾ പറയും, നിങ്ങൾക്ക് പോകാൻ പറ്റില്ല, നിങ്ങൾ അങ്ങനെ അങ്ങനെ പോവാ, കത്തിയൊക്കെ എടുത്ത് വരാൻ ആക്രമിക്കാനൊക്കെ നോക്കൂട്ടാം. പറഞ്ഞിട്ട് കത്തിയെടുത്ത് കുത്താനൊക്കെ വരുമ്പോൾ ഇവരെന്ത്, ഇവർ ഒരു കണക്കിന് ഇവർ ഓടി ഒരു റൂമിലേക്ക് കയറൂട്ടാം. ഇവർ ഒരു റൂമിലേക്ക് ഓടി കയറുമ്പോൾ ആ റൂമിൽ ഇവരുടെ കുറേ ഫോട്ടോകളൊക്കെ, ഇവർ പല സാഹചര്യങ്ങളിൽ ജീവിതത്തിൽ ഇപ്പോൾ ഹോട്ടലിൽ സിനിമയ്ക്ക് പല സാഹചര്യങ്ങളിലൊക്കെ പോയ ഫോട്ടോകളൊക്കെ അവരെടുത്ത് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് ഒരു ആൽബം പോലെ ഇങ്ങനെ ചുമരുമ്പോൾ ഇങ്ങനെ ഒരു ട്രാക്ക് റെക്കോർഡ് പോലെയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് മനസ്സിലായി, ഇവരെന്നെ ആരോ കാര്യമായിട്ട് ഫോളോ ചെയ്യുന്ന ആരോ ആണിത് കൊല്ലാൻ വരുന്നത്. കാരണം മറ്റേ പയ്യന്മാരനെ ഇവർ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇവിടെ വെച്ചിട്ടാണ് വണ്ടി അടിച്ചതെന്ന് പറയുന്നത്. അപ്പോൾ അവരല്ല എന്നുള്ളൊരു ഐഡിയ ഇവർക്ക് മനസ്സിലായി, കാരണം അവർ രണ്ടുപേരും മരിക്കുകയും ചെയ്തു. അപ്പോൾ ഇയാൾ ഇപ്പോഴും ഫോൺ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അവരിവിടെ ഉണ്ട്, നിങ്ങൾ വേഗം വായോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവർ പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു ചെറിയ കുട്ടിയുടെ ഫോട്ടോ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ ഫോട്ടോ കാണുമ്പോൾ നായികയുടെ മനസ്സാകെ ഷോക്കവും നായിക ആകെ സ്റ്റക്കവും, പെട്ടെന്നൊരു ഫ്ലാഷ് ബാക്ക് പോലെ ഇവർ ആലോചിക്കും. ഇവർ പണ്ടൊരിക്കൽ ഇങ്ങനെ കുറച്ചാൾ മുന്നൊക്കെ ഇവരിങ്ങനെ വണ്ടി ഓടിച്ച് ഇങ്ങനെ പോവാണ്, ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കലെ നായിക നായകൻ എന്തോ സ്നേഹത്തിൽ വർത്താനമൊക്കെ പറഞ്ഞ് ഇംഗ്ലീഷ് സിനിമയാണല്ലോ നമുക്ക് ഊഹിക്കാമല്ലോ. നായിക എന്ത് ചെയ്യും, നായിക വണ്ടി ഓടിക്കണം, നായിക കുറച്ച് പരിപാടിയൊക്കെ ചെയ്യാനുള്ള പ്ലാനിൽ റോട്ടിൽ പോയിക്കൊണ്ടിരിക്കലെ ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കും. പക്ഷേ പെട്ടെന്ന് നായകൻ്റെ ശ്രദ്ധ മാറുന്നു, റോട്ടിലൊരു കുട്ടി പെട്ടെന്ന് വന്ന് കയറുന്ന ഒരു കുട്ടീനെ ഇവർ വണ്ടി ഇടിക്കുന്നു. ആ കുട്ടി തെറിച്ച് പോയി ബാക്കിലോട്ട് വീഴുന്നു കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ ബേസിക്കലി നമ്മൾ തരാൻ പറഞ്ഞ പോലെ ഡോക്ടറാണ്, ഇവൾ ഓടിച്ചെന്ന് നോക്കുന്നു. അപ്പോൾ ഇവൾ ഓടിച്ചെന്ന് നോക്കുമ്പോൾ ഇവൾക്ക് എനിക്ക് തോന്നുന്നു ഇവളിങ്ങനെ പൾസ് പരിശോധിക്കുന്നുണ്ട്. ഏകദേശം ആ കുട്ടിയുടെ അവസ്ഥ ക്രിട്ടിക്കൽ ആവാം ആയിരിക്കാം. പക്ഷേ ആ കുട്ടി ജീവൻ ഇങ്ങനെ പോയിട്ടില്ല, മരിച്ചിട്ടില്ല എന്ന് പറയലേ. അപ്പോൾ ഇവർ തിരിച്ചു ഓടി വന്നിട്ട് വണ്ടിയിൽ കയറും. അപ്പോൾ ഇവൾ പറയും, നമുക്ക് പെട്ടെന്ന് തന്നെ ഹെൽപ്പ് വിളിക്കണം അല്ലെങ്കിൽ പോലീസിൽ അറിയിക്കണം, ആ കുട്ടീനെ ഇടിച്ചോക്കാണെന്നൊക്കെ പറയുമ്പോൾ നായകൻ പറയും, നീ വന്ന ഇത് വിജനമായ ഏത് സ്ഥലമാണ്, ഇവിടെ നിന്നും വേറെ മനുഷ്യന്മാർ പോലുമില്ല, ആരും കണ്ടിട്ടോടില്ല, നമ്മളിപ്പോൾ പോയി കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നമ്മൾ ആകെ സ്റ്റക്കാവും, നമ്മൾ അങ്ങനെ മനഃപൂർവ്വം ചെയ്തല്ലോ എന്നൊക്കെയുള്ള ഒരു തൊടുനിയായൊക്കെ പറഞ്ഞിട്ട് ഇവൻ വണ്ടി എടുത്തിട്ട് പോകും. അപ്പോൾ ഇവൾക്ക് ആ ഒരു വിഷമം ഉണ്ടെങ്കിൽ പോലും ഇവൾ ഇല്ല നിർത്തിയേ പറ്റുമെന്നൊന്നും പറയില്ല. ഇവരങ്ങനെ വണ്ടി എടുത്ത് പോകും. അങ്ങനെ ഈ പയ്യൻ വണ്ടി എടുത്ത് പോകും.
അങ്ങനെ അതോട് കൂടിയിട്ടാണ് ബേസിക്കലി ഇവരുടെ കുടുംബത്തിൽ ഇവരുടെ ജീവിതത്തിൽ ഭയങ്കര സ്വരച്ചേർച്ചകളും പ്രശ്നങ്ങളൊക്കെ വരുന്നത്. നമ്മൾ ആദ്യം നമ്മൾ കാണിച്ചില്ലേ കുറച്ച് പ്രശ്നങ്ങളും വർത്തമാനങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് ഇവരിങ്ങനെ ഹണിമൂൺ പോകാൻ തീരുമാനിക്കുന്നതെന്ന് പറയണം. അപ്പോൾ അങ്ങനെ ഇവൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും, പോലീസിനെ വിളിക്കണം, പോലീസിനെ അറിയിക്കണം, പോലീസിനെ അറിയിക്കണം, നമ്മൾ ചെയ്ത് ശരിയല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇവർ തമ്മിൽ ഒരു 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 എന്താ പറയുക ഒരു പിണക്കൊക്കെ വന്നു തുടങ്ങിയെന്ന് പറയില്ലേ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക് ഇതിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കില്ലേ. നമ്മളെ ഇവരെ കൊല്ലാൻ ശ്രമിക്കുന്ന ഒരാൾ കയറി വരും കേട്ടോ. അയാളാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഇലക്ട്രീഷ്യൻ എന്ന് പറയില്ല, അല്ലെങ്കിൽ ആ ഒരു പ്ലംബർ എന്ന് പറഞ്ഞ ആൾ. അയാൾ തോക്ക് പിടിച്ചൊരു സ്നൈപ്പർ ഗണ്ണ് പിടിച്ച് കയറി വന്നിട്ട് പറയും, നിങ്ങൾ എൻ്റെ കുട്ടീനെ നിങ്ങളാണ് കൊന്നത്, അയാളുടെ മകനാണ് ആ വണ്ടി ഇടിച്ച് മരിച്ച ആ ഒരു കുട്ടി എന്ന് പറയില്ല. ഒരു 10 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ, ചെറിയ കുട്ടിയാണ്. അപ്പോൾ ആരുമില്ല, ഒരു മനുഷ്യൻ പോലും വിജനമായ സ്ഥലമാണ്, രണ്ട് സൈഡും കാടാണ്. അപ്പോൾ ഇയാളത് എങ്ങനെ കണ്ടു എന്ന് നമുക്കൊരു സംശയം ഉണ്ടാവുമല്ലോ, വേറെ ആരും കണ്ടിട്ടില്ല. അപ്പോൾ ആക്ച്വലി ഇയാളൊരു ഡ്രോൺ പറത്തുമായിരുന്നു മുകളിലൂടെ എന്ന് പറയില്ലേ. അപ്പോൾ ആ ഡ്രോണിനെ ഫോളോ ചെയ്തിട്ടാണ് കുട്ടി വന്നത്. കുട്ടി പക്ഷേ പെട്ടെന്ന് റോഡ് എത്തിയതൊന്നും കണ്ടില്ല. കുട്ടി പെട്ടെന്ന് ഡ്രോണിനെ നോക്കിയിട്ട് റോട്ടിൽ കയറുമ്പോഴാണ് ഈ കുട്ടീനെ വണ്ടി ഇടിക്കുന്നത്. അപ്പോൾ ഈ ഡ്രോണിൽ ഇതെല്ലാം കറക്റ്റായിട്ട് റെക്കോർഡായിട്ടുണ്ട്. എന്ത് ആരാണ് ഇടിച്ചത്, ഏത് വണ്ടിയാണ് ഇടിച്ചത്, വണ്ടിയുടെ നമ്പർ ഏതൊക്കെയാണ്, ഇവർ വന്ന് നോക്കുന്നത്, തിരിച്ചു പോകുന്നതൊക്കെ പുള്ളിക്കാരൻ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവരുടെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റൊക്കെ നോക്കി ഇവരുടെ അഡ്രസ്സ് കണ്ടുപിടിച്ചിട്ടാണ് ഇയാൾ ഇവിടെ താമസം മാറി ഇവരെ വീടിൻ്റെ അടുത്ത് തന്നെ വന്ന് ഇവരെന്നെ നിരീക്ഷിക്കുന്നത്. പക്ഷേ ഇയാൾ പറയുന്നത്, ഞാൻ നിരീക്ഷിച്ച് തുടങ്ങിയപ്പോൾ ഒക്കെ എനിക്ക് മനസ്സിലായത് നിങ്ങൾ ആ ഒരു സംഭവം മറന്ന് നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ലൈഫ് ഭയങ്കര എൻജോയ് ആയിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ട് ജീവിക്കണം. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഇയാൾക്ക് ഭയങ്കരമായിട്ട് എന്തായി, ഭയങ്കരമായിട്ട് ദേഷ്യവും അമർഷമൊക്കെ വന്നു. എൻ്റെ മകനെ കൊന്ന ആളുകൾ ഇപ്പോഴും ഭയങ്കര സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കലാണ് നിൻ്റെ ഭാര്യ ഇവള് ഗർഭിണിയാണെന്ന് ഞാൻ അറിഞ്ഞത്, നിങ്ങൾ തമ്മിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടെന്ന് നടക്കുമെന്ന് അറിഞ്ഞിട്ട് അയാളാണ് ആക്ച്വലി ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നുണ്ട്. അയാളാണ് ഇവന് ഈ രണ്ടു പേർക്കും ഇവിടെ ഒരു ഒരു ഹണിമൂൺ വരാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുത്ത് കൊടുക്കുന്നത്. അല്ലാതെ ആ പയ്യൻ മേടിച്ച ടിക്കറ്റൊന്നുമല്ല. അപ്പോൾ അവന് കൊടുത്ത ടിക്കറ്റ് അവൻ ആര് തന്നാന്നൊന്നും പറഞ്ഞില്ല, ഞാനിങ്ങനെ ബുക്ക് ചെയ്തിട്ടുണ്ട് പോവാന്ന് പറഞ്ഞിട്ട് ഇവരോടൊത്ത് പറഞ്ഞ് ഇവരിങ്ങനെ വന്നതാണെന്ന് പറയില്. അപ്പോൾ അയാൾ ഒരുക്കിയ ഒരു കെണിയായിരുന്നു ഇവരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ കൊല്ലാം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഹോട്ടലുടമ ഇവരുടെ ബന്ധുവാണ്, ഇയാളുടെ ബന്ധുവാണ്. അങ്ങനെയാണ് ഇവർക്ക് ആ ഹോട്ടലിന് ബുക്കിംഗ് കൊടുക്കുന്നതും ഇവരിവിടെ വരുന്നതും ഇവരിങ്ങനെ ട്രാപ്പിൽ പെട്ട് പോകുന്നതൊക്കെ കാണിക്കുന്നത് കേട്ടോ. ഇവർ പറയുന്നുണ്ട് ഞങ്ങൾ ചെയ്ത കാര്യം ഒരിക്കലും പൊറുക്കാൻ പറ്റാത്തതാണ്, നിങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കുക, അല്ലാണ്ട് ഞങ്ങളിപ്പോൾ എന്താ ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റും പറയും നിനക്ക് രക്ഷപ്പെടാനായിട്ടൊരു ഒരു നിങ്ങൾക്ക് രക്ഷപ്പെടാനായിട്ടൊരു മാർഗ്ഗം ഞാൻ പറയാം. എന്തായാലും ഉള്ള ഗർഭിണിയല്ലേ, അവിടെ ഒരു ഡ്രില്ലിംഗ് മെഷീൻ ഇരിക്കുന്നുണ്ട്. ആ മെഷീൻ എടുത്തിട്ട് നീ ഒരു കാര്യം ചെയ്യണം, നിൻ്റെ ഭാര്യയുടെ വയറിൻ്റെ ഉൾഭാഗം ഡ്രില്ല് ചെയ്യണം. അപ്പോൾ ആ കുട്ടി മരിക്കും. അപ്പോൾ അങ്ങനെ എനിക്കൊരു ആശ്വാസം ഉണ്ടാവും, നിങ്ങളുടെ കുട്ടിയും കൂടി മരിച്ചു കഴിഞ്ഞാൽ ഞാൻ വേണേൽ നിങ്ങളെ വിടാം എന്നൊക്കെ പറഞ്ഞ് ഇവൻ ഡ്രില്ലിംഗ് മെഷീനൊക്കെ എടുത്ത് വാര്യയുടെ വയറൊക്കെ ഡ്രില്ല് ചെയ്യാൻ ആ ഒരു ജസ്റ്റ് വയറിൻ്റെ അടുത്ത് വരെ വരും. പക്ഷേ പെട്ടെന്ന് നായകൻ പറയട്ടില്ല, എനിക്കൊരിക്കലും ഡ്രില്ല് ചെയ്യാനായിട്ട് സാധിക്കില്ല, എനിക്കിതിങ്ങനെ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല, എൻ്റെ കുട്ടീനെ കൊല്ലാൻ പറ്റില്ല എന്നൊക്കെ ഇവർ പറയാം. അപ്പോൾ ആ ഒരു സീനൊക്കെ ഭയങ്കര എന്താ പറയുക ഇമോഷണൽ സീനാണ് കേട്ടോ. കാരണം വെച്ച് നമുക്ക് അതിന് ടെൻഷൻ ആവാൻ ഇവനെങ്ങാനും ഇനി ഡ്രില്ല് ചെയ്യുമോ, ഇംഗ്ലീഷ് സിനിമ ആയതുകൊണ്ട് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതിങ്ങനെ സംസാരം നടന്നുകൊണ്ടിരിക്കലേ നമ്മൾ നേരത്തെ ഒരു ഫയർ ഫൈറ്ററിൻ്റെ ആൾ രക്ഷിക്കാൻ വന്നു എന്ന് പറഞ്ഞില്ലേ, മഞ്ഞുമലയിലുള്ള ആ വിജനമായ വീട്ടിലേക്ക് ഇവരെന്നെ ആദ്യമായിട്ട് രക്ഷിക്കാൻ വന്നപ്പോൾ ആ പെൺകുട്ടി ഒരു തീയുടെ സാധനം കൊണ്ട് വെടിവെച്ചു എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അയാൾ ഇവരെന്നെ ഫോളോ ചെയ്ത് ഇവിടെ വന്നിട്ട് ഡോറിനകത്ത് കയറിയിട്ട് ഇവിടെ എന്താണ് നടക്കുന്നത്, നിങ്ങളെന്താ ചെയ്യുന്നത്, ഇവരെന്നെ എന്തിനെ കെട്ടിയിട്ടോക്കുന്നത്, നിങ്ങൾ എന്തിനോട് കൊല്ലാൻ പോകുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അയാൾ എന്ത് ചെയ്യും, നമ്മുടെ ഈ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവരെന്നെ കൊല്ലാൻ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആ പ്ലംബർ ഉണ്ടല്ലോ, ആ പ്ലംബർ ഈ ഫയർ ഫൈറ്ററുകാരനെ വെടിവെക്കും കേട്ടോ. ഫയർ ഫൈറ്ററുകാരൻ വെടി കൊള്ളുന്ന സമയത്ത് തന്നെ ഫയർ ഫൈറ്ററുകാരൻ ഓൾറെഡി തോക്കും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അയാളെ വെടി കൊണ്ട ഷോക്കിൽ അയാളുടെ കയ്യിലിരിക്കുന്ന തോക്കിൻ്റെ ട്രിഗർ വരിഞ്ഞിട്ട് നമ്മുടെ ഈ ഹോട്ടലുടമ ഉണ്ടല്ലോ, അതായത് ഇയാളുടെ ബന്ധു ഹോട്ടൽ നടത്തിയിരുന്ന ഒരാൾ, അയാൾക്കും വെടി കൊണ്ട് അയാളും വീഴും. അപ്പോൾ ഹോട്ടലിൻ്റെ ഉടമയും മരിച്ചു, ഈ ഫയർ ഫൈറ്ററായിട്ടുള്ള ആളും വെടി കൊണ്ട് മരിച്ചു. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ ഈ ഒരു വെടിവെപ്പും പ്രശ്നമൊക്കെ നടന്ന ഗ്യാപ്പിൽ ഇവർ രണ്ടുപേരും കയ്യിലെ കെട്ടൊക്കെ മുറിച്ച് കൂട്ടോ. അപ്പോൾ അങ്ങനെ ഓടി പുറത്ത് ചെല്ലുമ്പോൾ മറ്റേ ഇവർ വന്ന വണ്ടി അവിടെ കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പറയും വണ്ടിയിൽ കയറി നമുക്ക് ഇവിടെ നിന്ന് ഒരു വണ്ടിയിൽ രക്ഷപ്പെടാമെന്ന് പറഞ്ഞിട്ട് കയറാൻ നോക്കുമ്പോൾ നമ്മുടെ നായകൻ്റെ ഒരു ഫിസിക്കൽ കണ്ടീഷൻ ഭയങ്കര മോശമാണ്, ഓൾറെഡി വെടിയൊക്കെ കൊണ്ടിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അവൻ പറയും എനിക്ക് ഇവിടെ നിന്ന് എന്തായാലും കയറാൻ പറ്റില്ല, നീ ഒരു കാര്യം ചെയ്തോ, നീ രക്ഷപ്പെട്ടോ, നീ ഓടിക്കോ എന്ന് പറഞ്ഞിട്ട് ഇവളോടത്ത് അവിടെ നിന്ന് രക്ഷപ്പെട്ടോളം പറയും. ഇവിടെ അവിടെ നിന്ന് ഓടിപ്പോവും, നായകൻ അവിടെ തന്നെ ഇരിക്കും കേട്ടോ. കാരണം വെച്ചാൽ നായകൻ ഇനി ഓടാൻ വയ്യ. അപ്പോൾ ഇവിടെയാണെങ്കിൽ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടണ പോലെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഓടി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കില്ല, പെട്ടെന്ന് നമ്മൾ നേരത്തെ ഒരുത്തനെ കല്ലടിച്ച് ഇവർ തലയ്ക്ക് കൊന്നു എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ അവൻ്റെ ഡെഡ് ബോഡി അവിടെ കെടുക്കുന്നുണ്ട്, അവൻ്റെ ബോഡിയുടെ അടുത്ത് ഒരു തോക്ക് കെടുക്കുന്നുണ്ട്, മറ്റൊരു സ്നൈപ്പർ കണ്ട് പോലത്തെ കണ്ട് കെടുക്കുന്നുണ്ട്. അപ്പോൾ അവളത് എടുത്തിട്ട് എന്ത് ചെയ്യും, അവൾ തിരിച്ചു വരും. അവൾ തിരിച്ചു വന്നിട്ട് ഈ വില്ലൻ ഈ നായകനെ കൊല്ലാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്, ഇങ്ങനെ സംസാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഇവൾ തിരിച്ചു വന്നിട്ട് പറയും നിനക്കിനി ഇവളെ ഇവനെ കൊല്ലാൻ പറ്റില്ല, കാരണം എൻ്റെ ഒരു തോക്കുണ്ടല്ലോ, ഞാൻ നിന്നെ വെടിവെക്കാൻ പോവാണെന്നുള്ള പോലെ പറഞ്ഞ് നിൽക്കലേ പെട്ടെന്ന് ഈ നായികയുടെ നെറ്റിയും വെടിയുള്ളൂ കേട്ടോ. നായിക സ്പോട്ടിൽ വീണ് മരിക്കും.
നമ്മുടെ ഈ ഡോക്ടർ പെൺകുട്ടി സ്പോട്ടിൽ വീണ് മരിക്കും. അപ്പോഴാണ് കാണിക്കുന്നത് ആരെ വെടിവെച്ച് നോക്കുകയെന്ന് വെച്ചാൽ ഇയാൾ വെടിവെച്ചിട്ടില്ല. പെട്ടെന്ന് നോക്കുമ്പോഴാണ് കാണിക്കുന്നത് നമ്മളിവർ ആദ്യം തന്നെ ഇവർ ഹോട്ടലിൽ കയറി വന്നപ്പോൾ ഇവരോ നമ്മൾ പ്രതീക്ഷിക്കാത്ത രണ്ടുപേർ ഇവരാണോ നമ്മുടെ മുമ്പിൽ വന്ന് പെട്ടേന്ന് പറഞ്ഞിട്ട് ഒരു പെണ്ണ് അന്താളിച്ച് ഇവരെന്നെ നോക്കി വീടിൻ്റെ ഉള്ളിൽ അല്ല ഹോട്ടലിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി നമ്മൾ പറഞ്ഞില്ലേ. ആ ഒരു സ്ത്രീ ആക്ച്വലി നമ്മുടെ ഈ കുട്ടി മരിച്ച കുട്ടിയുടെ അച്ഛനുണ്ടല്ലോ അയാളുടെ സിസ്റ്ററാണ്. അപ്പോൾ ആ സ്ത്രീയും ഇവരനെ ഹണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ സ്ത്രീയാണ് നായികനെ വെടിവെച്ച് താഴ്ത്തിക്കിട്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ നായിക വീണു മരിക്കുന്നു. അപ്പോൾ നായകൻ എന്ന് പറയാൻ പറ്റില്ല, ബേസിക്കലി ഇവരാണ് വില്ലന്മാർ. കാരണം ഇവരാണ് അയാളുടെ കുട്ടീനെ ഇടിച്ചിട്ടതും ആവശ്യമില്ലാത്ത പരിപാടികൾ റോട്ടിൽ ചെയ്യാൻ വേണ്ടി ഇടിച്ചിട്ടതും ഇടിച്ചിട്ട് കുട്ടീനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോലും ചെയ്തില്ല. കാരണം ഒരു പക്ഷേ കൊണ്ടുവരുന്നെങ്കിൽ രക്ഷപ്പെട്ടാലോ എന്ന് പറയില്ലേ. അപ്പോൾ ഈവൻ അവളൊരു ഡോക്ടറായിരുന്നിട്ട് പോലും ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഭയങ്കര അതിക്രൂരമായി മാറ്റുന്നതെന്ന് പറയില്ലേ. അപ്പോൾ ഇവൻ പറയട്ടെ, ഇനി എന്നെ കൂടി കൊല്ല്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നായിക ഓൾറെഡി മരിച്ചു, കുട്ടി മരിച്ചു, അപ്പം ഇനി എനിക്ക് ജീവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ശരിക്കുള്ള നായകൻ, ഇപ്പോഴാണല്ലോ ശരിക്കുള്ള നായകൻ വരുന്നത്, നായകൻ പറയുന്നുണ്ട് കേട്ടോ, നീ ഇനി നിൻ്റെ വേണ്ടപ്പെട്ടവരൊക്കെ മരിച്ചു പോയിട്ട് ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന ഉണ്ടല്ലോ, ആ വേദന അനുഭവിച്ച് നീ ജീവിക്കുക എന്ന് പറഞ്ഞിട്ട് അവനെ അവിടെ നിന്ന് അങ്ങനെ വെറുതെ വിട്ടിട്ട് അവർ പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കിട്ടില്ലൻ ക്ലൈമാക്സോട് കൂടിയിട്ട് ഈ ഒരു സർവൈവൽ ത്രില്ലർ മൂവി, സർവൈവൽ ത്രില്ലർ എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഈ ഒരു കിട്ടിലൻ ത്രില്ലർ മൂവി ഇവിടെ അവസാനിക്കാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇതിൽ ആക്ച്വലി യഥാർത്ഥത്തിൽ ആരുടെ ഭാഗത്താണ് തെറ്റെന്നുള്ളത്. ഈ ഡോക്ടറുടെയും ഈ എഞ്ചിനീയറായിട്ടുള്ള നായകനെയും നായികയുടെ ആണോ, അതോ ഇവരെ കൊല്ലാൻ വേണ്ടി തൻ്റെ മകൻ്റെ ജീവനെടുത്ത് അവരുടെ പ്രതികാരം വീട്ടാൻ വേണ്ടി വന്ന അയാളുടെ ഭാഗത്താണോ ന്യായം, ആരുടെ ഭാഗത്താണ് ശരി എന്നുള്ളത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതല്ലേ, നിങ്ങളുടെ ഒരു ചിന്താഗതി എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ഏതെങ്കിലും കിടിലൻ സർവൈവൽ ത്രില്ലറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കിടിലൻ ത്രില്ലിംഗ് ആയിട്ടുള്ള പടം ആയിട്ട് നമ്മൾ നമ്മുടെ മൂവി പോഡ്കാസ്റ്റിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കുക, ചാനൽ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ടേക്ക് കെയർ, ബൈ ബൈ.